ഹായ്, വെൽക്കം ടു ലാഷ് ക്ലാസ്. ബി എ ഇംഗ്ലീഷ് അപ്രിഷിയേറ്റിംഗ് ഫിക്ഷനിലെ ഹെർ ലവർ എന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. ഫേമസ് റഷ്യൻ റൈറ്ററായിട്ടുള്ള മാക്സിം ഗോർക്കി എഴുതിയിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. നമ്മളിവിടെ ആ സ്റ്റോറിയുടെ പാർട്ട് ബൈ പാർട്ടായിട്ടുള്ള ഒരു സമ്മറിയും അതിലെ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ്, അതുപോലെ എസ് എ ക്വസ്റ്റ്യൻസ് എന്നിവയ്ക്കുള്ള നോട്ട്സുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് സമ്മറി നോക്കാം. പാർട്ട് 1. ദ സ്റ്റോറി ഇൻട്രൊഡ്യൂസസ് ദ നറേറ്റർ, എ സ്റ്റുഡന്റ് ലിവിംഗ് ഇൻ മോസ്കോ ആൻഡ് ഹിസ് നെയ്ബർ തെരേസ. അപ്പോൾ ഈ കഥ പറയുന്നത് ഒരു സ്റ്റുഡൻ്റാണ്, മോസ്കോയിലുള്ള, റഷ്യയിലെ നഗരമായിട്ടുള്ള മോസ്കോയിലുള്ള ഒരു സ്റ്റുഡൻ്റ്, അവരുടെ നെയ്ബറായിട്ടുള്ള തെരേസ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരെ സംബന്ധിച്ചൊരു കഥയാണ് പറയുന്നത്. തെരേസ ഈസ് ഡിസ്ക്രൈബ്ഡ് ആസ് എ ടോൾ മസ്കുലർ വുമൺ വിത്ത് എ കോഴ്സ് അപ്പിയറൻസ് വിച്ച് ഇനീഷ്യലി റിപ്പൽസ് ദ നറേറ്റർ. അപ്പോൾ ഈ സ്റ്റുഡൻറ്റിന് തൻ്റെ നെയ്ബറായിട്ടുള്ള തെരേസയോട് വലിയ താല്പര്യമൊന്നുമില്ല, അവരുടെ അപ്പിയറൻസാണ് അതിന് കാരണമായിട്ട് വരുന്നത്. അവർ വളരെ ഹൈറ്റായിട്ടുള്ള ഒരു മസ്കുലർ ശരീരമൊക്കെയാണ് അവർക്കുള്ളത്. പിന്നെ അവരുടെ ശബ്ദമൊക്കെ സ്ത്രീകളുടേത് പോലെയല്ല, കുറെ ബാസൊക്കെ ആയിട്ട് പുരുഷന്മാരുടേത് പോലുള്ള ശബ്ദമൊക്കെയാണ്. അങ്ങനെയുള്ള ഈ അപ്പിയറൻസൊക്കെ കാരണം കൊണ്ട് ഇയാൾക്ക് അവരോട് ഒരു താല്പര്യം തോന്നുന്നില്ല. പലപ്പോഴും ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്ന സമയത്ത് ആ സ്ത്രീ അയാളോട് ചിരിക്കുകയും ഹായ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവരുമായിട്ട് ഇങ്ങനെ ഒരു പരിചയം സ്ഥാപിക്കാൻ ഇയാൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. വൺ ഡേ തെരേസ നോക്സ് ഓൺ ദ സ്റ്റുഡൻസ് ഡോർ ആൻഡ് ആസ്ക് ഫോർ എൻ അൺയൂഷ്വൽ ഫേവർ, ഹെൽപ്പ് റൈറ്റിംഗ് എ ലെറ്റർ ടു ഹെർ ലവർ ബോൾസ്. അങ്ങനെ ഒരു ദിവസം ഈ സ്ത്രീ ഇയാളുടെ അപ്പാർട്ട്മെന്റിലേക്ക് വരികയാണ്. വന്നിട്ടൊരു സഹായമാണ് ചോദിക്കുന്നത്. അവർക്കൊരു കത്ത് എഴുതി കൊടുക്കണം, അവരുടെ നാട്ടിലേക്കാണെന്നാണ് പറയുന്നത്. അവരുടെ ലവറിനെ, ബോൾസ് എന്ന് വിളിക്കുന്ന ബോലിസ്ലാവ് കഷ്പുത്ത് എന്ന് പേരുള്ള അവരുടെ ലവറിനെ ഒരു കത്ത് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ ആവശ്യപ്പെടുന്നത്. ദ സ്റ്റുഡൻറ് ഈസ് സർപ്രൈസ്ഡ് ആസ് തെരേസ സീംസ് ലൈക്ക് എൻ അൺലൈക്ലി പേഴ്സൺ ടു ഹാവ് എ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ്. ഇത് കേൾക്കുമ്പോൾ ആദ്യം ഇയാൾക്ക് അത്ഭുതമൊക്കെയാണ് തോന്നുന്നത്. കാരണം ഇവരെ പോലൊരു സ്ത്രീക്ക് ഒരു കാമുകനൊക്കെ ഉണ്ടാവുമെന്നാണ് ഇയാൾ ആദ്യം ചിന്തിക്കുന്നത്. ഹി അഗ്രീസ് ടു ഹെൽപ്പ് ലേണിംഗ് ദാറ്റ് ബോൾസ് ഹാസ് സപ്പോസിഡ്ലി ബീൻ തെരേസാസ് ലവർ ഫോർ 6 years. അങ്ങനെ ഇയാൾ കത്ത് എഴുതാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഇടയിൽ 6 വർഷമായിട്ട് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിലാണെന്നുള്ള കാര്യമൊക്കെയാണ് ഈ സ്ത്രീ ഇയാളോട് പറയുന്നത്. തെരേസ ഓഫേഴ്സ് ടു ഹെൽപ്പ് ഇൻ റിട്ടേൺ വിത്ത് സ്റ്റിച്ചിങ് സർവീസസ് വിച്ച് ദ നറേറ്റർ റിഫ്യൂസസ്. അങ്ങനെ ഇവർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഈ സ്റ്റുഡൻറ് ഇങ്ങനെ ലെറ്റർ എഴുതി കൊടുക്കുന്നു. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ലെറ്ററൊക്കെയാണ് അവർ എഴുതുന്നത്. അതിനുശേഷം ഇവർ തിരിച്ച് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാമെന്ന് ആ സ്ത്രീ പറയുന്നു. അവർക്ക് സ്റ്റിച്ചിങ് അറിയാം. അപ്പോൾ ഇയാൾക്ക് സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവർ ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നു. പക്ഷേ ഇവരുമായിട്ടൊരു പരിചയം സ്ഥാപിക്കാൻ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ആ സ്റ്റുഡൻ്റ് അത് റിഫ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പാർട്ട് 2. എ വീക്ക് ലേറ്റർ തെരേസ റിട്ടേൺസ് വിത്ത് അനദർ റിക്വസ്റ്റ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ സ്ത്രീ വീണ്ടും വരുന്നു. ഇപ്പോൾ അവർക്ക് പുതിയൊരു ആവശ്യമാണുള്ളത്. ദിസ് ടൈം ഷീ വാണ്ട്സ് എ സ്റ്റുഡൻറ് ടു റൈറ്റ് എ ലെറ്റർ ഫ്രം ബോൾസ് ബാക്ക് ടു ഹെർ. ഇത്തവണ അവർ ആവശ്യപ്പെടുന്നത് ബോൾസിൻ്റെ കത്തെഴുതാനാണ്. അതായത് ബോൾസ് എന്ന് പറയുന്ന ഇവരുടെ ലവറിനാണ് ആദ്യം കത്തെഴുതിയിട്ടുണ്ടായിരുന്നത്. അയാൾ തിരിച്ചെഴുതുന്ന കത്താണ് ഇപ്രാവശ്യം ഇവർ ഈ സ്റ്റുഡൻറിനോട് ആവശ്യപ്പെടുന്നത്. ദ സ്റ്റുഡൻറ് ഈസ് ഈവൻ മോർ ബെവിൽഡേഡ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ആവശ്യം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റുഡൻറ്റിന് വലിയ അത്ഭുതം ഉണ്ടാകുന്നു. അതുതന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനീഷ്യലി ഷീ ട്രൈസ് ടു ഹൈഡ് ദ ട്രൂത്ത് ബൈ സജസ്റ്റിംഗ് തെരേസ ഈസ് അനദർ വുമൺ, ലേറ്റർ ഷീ കൺഫസസ് ഇറ്റ്സ് ഹെർസെൽഫ്. അപ്പോൾ ആദ്യം ഈ സ്ത്രീ അവരെ ഇതൊരു നുണ പറഞ്ഞുകൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നു. തെരേസ എന്ന് പറയുന്ന വേറൊരു സ്ത്രീയുണ്ട്, അവർക്കാണ് ഈ കത്ത് എഴുതേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിലും ബോൾസ് എഴുതേണ്ട കത്ത് ബോൾസ് ആണല്ലോ എഴുതേണ്ടത്, ഇവർക്ക് ഈ സ്ത്രീയുടെ കത്ത് മാത്രമല്ല എഴുതാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് ഈ സ്റ്റുഡൻറ് സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നത്. ദെൻ ഡിസ്പൈറ്റ് ഈസ് ഇനീഷ്യൽ റിലക്റ്റൻസ് ഹി അഗ്രീസ് ടു റൈറ്റ് ദ ലെറ്റർ, ക്രിയേറ്റിംഗ് എ ഫിക്ഷണൽ റെസ്പോൺസ് ഫ്രം ബോൾസ് എക്സ്പ്രസിംഗ് ഹിസ് ലവ് ഫോർ തെരേസ. അപ്പോൾ ആദ്യം ഇയാൾ എതിർക്കുന്നു, ഇങ്ങനെയുള്ള നോണ ആയിട്ടുള്ള പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെന്നെ ഇവർ വളരെ രൂക്ഷമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീയാണെങ്കിൽ തിരിച്ചൊന്നും പറയാതെ അവരവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ പോയതിന് ശേഷം ഇയാൾക്ക് അയാൾ പറഞ്ഞത് കുറച്ച് കൂടുതലായി പോയോ എന്നൊക്കെ തോന്നിക്കൊണ്ട് ഒരു സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആ സ്ത്രീ അവരുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്, അവരുടെ ഏകാന്തതയെ കുറിച്ചിട്ടും ആ ഏകാന്തതയെ മറികടക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയിട്ടുള്ള മാർഗമാണിത് എന്നുള്ള രീതിയിലൊക്കെ. അങ്ങനെ ആ സ്റ്റുഡൻറ് അവർക്ക് ആ ലെറ്റർ എഴുതി കൊടുക്കുന്നു. പാർട്ട് 3. ദ സ്റ്റുഡൻറ് കണ്ടിന്യൂസ് ടു റൈറ്റ് ലെറ്റേഴ്സ് ഫോർ തെരേസ
ആൾട്ടർനേറ്റിംഗ് ബിറ്റ്വീൻ മെസ്സേജസ് ഫ്രം ഹെർ ടു പോൾസ് ആൻഡ് റിപ്ലൈസ് ബാക്ക്. അങ്ങനെ ഈ സ്ത്രീയുടെ ഒരു ഏകാന്തതയെ കുറിച്ചിട്ടുള്ള ഒരു അവസ്ഥയും അത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഇമാജിനറി ആയിട്ടുള്ള ഒരു സുഹൃത്തിനെ കത്തെഴുതുന്നതിനുള്ള കാര്യം കേൾക്കുമ്പോൾ ഇയാൾക്കൊരു സഹതാപം തോന്നുന്നു. അങ്ങനെ ഈ കത്തെഴുതുന്ന കാര്യം ഇവർ കുറച്ചു കാലം തുടർന്നുകൊണ്ട് പോകുന്നു. ഇയാൾ അവർക്ക് എഴുതുന്നതും അവർ തിരിച്ചെഴുതുന്നതുമായിട്ടുള്ള രീതിയിൽ ഇവർ ഇങ്ങനെ കത്തുകൾ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹി ഫീൽസ് എ സെൻസ് ഓഫ് എംപതി ഫോർ തെരേസാസ് ലോൺലിനെസ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഏകാന്തതയെക്കുറിച്ച് ഇയാൾക്കൊരു സഹതാപം തോന്നിയതുകൊണ്ടാണ് ഇയാളിങ്ങനെ അവർക്ക് കത്തുകൾ എഴുതി കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് അവർ ഇയാളുടെ സ്റ്റിച്ചിങ് വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. ലേറ്റർ ഹി ലേൺസ് ദാറ്റ് തെരേസ വാസ് അറസ്റ്റഡ് ആൻഡ് ഹി ലോസ്റ്റ് ഓൾ കോണ്ടാക്ട്സ് വിത്ത്. പിന്നീട് അവർ ഏതോ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഇയാൾ അറിയുന്നത്. കേസ് എന്താണെന്നുള്ള കാര്യം കഥയിൽ പറയുന്നില്ല. പിന്നീട് സ്വാഭാവികമായിട്ടും ഇവർക്ക് ആ സ്ത്രീയുമായിട്ടുള്ള കോണ്ടാക്റ്റൊക്കെ നഷ്ടപ്പെട്ടു. അവരിപ്പോൾ മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം എന്നാണ് അയാൾ പറയുന്നത്. പാർട്ട് ഫോർ. ദ സ്റ്റോറി കൺക്ലൂഡ്സ് വിത്ത് ദ നറേറ്റർ റിഫ്ലക്റ്റിംഗ് ഓൺ ദി എക്സ്പീരിയൻസ്. ഇനി കഥയുടെ അവസാന ഭാഗത്ത് ഈ ഒരു അനുഭവത്തെ കുറിച്ചിട്ട് ഇയാൾ ചിന്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഹി അക്നോളജസ് ഹിസ് ഇനീഷ്യൽ പ്രെജുഡൈസ് ടുവേർഡ്സ് തെരേസ ബേസ്ഡ് ഓൺ ഹെർ അപ്പിയറൻസ്. അപ്പോൾ തുടക്കത്തിൽ അവരുമായിട്ട് ഒരു പരിചയം ഉണ്ടാവാൻ വേണ്ടി ഇയാൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പിയറൻസൊക്കെയാണ് അതിന് കാരണമായിട്ട് ഇയാൾ കണ്ടിരുന്നത്. അപ്പോൾ ആ രീതിയിൽ അയാളുടെ പെരുമാറ്റം മോശമായിരുന്നുള്ള കാര്യമൊക്കെ അയാൾ മനസ്സിലാക്കുന്നുണ്ട്. ഹി പോണ്ടേഴ്സ് ദ ഹിഡൻ ലൈവ്സ് ആൻഡ് സ്ട്രഗിൾസ് ഓഫ് പീപ്പിൾ അറൌണ്ട് ഹിം ആൻഡ് ദ ഫോളി ഓഫ് സെൽഫ് സഫിഷ്യൻസി. പിന്നീട് അയാൾ പറയുന്നത് നമുക്ക് ചുറ്റും ഇങ്ങനെ ജീവിക്കുന്ന പല ആളുകളും അതുപോലെ ഏകാന്തതയും മറ്റെന്തെല്ലാം പ്രശ്നങ്ങളായിരിക്കും അവർക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതും. പിന്നെ പൊതുവിൽ മനുഷ്യരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് സെൽഫ് സഫിഷ്യൻസി, എല്ലാവരും അവരവരുടെ കാര്യം നോക്കുക എന്നുള്ള രീതിയിലാണ് സമൂഹം ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മയെ കുറിച്ചിട്ടൊക്കെയാണ് ഈ അവസാന ഭാഗത്ത് നമ്മുടെ നറേറ്റർ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇനി ഇതിൽ നോട്ട്സ് ആണ്. ആദ്യം ഷോർട്ട് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹൗ ഡസ് ദ നറേറ്റർ ഡിസ്ക്രൈബ് തെരേസ? നറേറ്റർ എങ്ങനെയാണ് തെരേസയെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്? ദ നറേറ്റർ ഡിസ്ക്രൈബ്സ് തെരേസ ആസ് എ ടോൾ മസ്കുലർ വുമൺ വിത്ത് എ കോഴ്സ് അപ്പിയറൻസ് ആൻഡ് എ ബാസ് വോയിസ്. തെരേസയെ കുറിച്ച് നറേറ്റർ പറയുന്നത് ഒരു ടോൾ, ഉയരമുള്ള മസ്കുലർ ശരീരമുള്ള ഒരു സ്ത്രീയായിട്ടാണ്. അവർക്ക് പൊതുവിൽ അങ്ങനെ സൗന്ദര്യമൊന്നും എടുത്തു പറയാനില്ല. മാത്രമല്ല അവരുടെ ശബ്ദം എന്ന് പറയുന്നത് ബാസ് നിറഞ്ഞതാണ്. അതായത് സ്ത്രീകളുടേത് പോലെയല്ല, പുരുഷന്മാരുടേതിന് ചേർന്ന് നിൽക്കുന്ന ശബ്ദമാണ് അവരുടെ എന്നൊക്കെയാണ് പറയുന്നത്. ഹൂസ് റെപ്യൂട്ട് ഈസ് ക്വസ്റ്റ്യനബിൾ, വൈ? ഇനി ആരുടെ റെപ്യൂട്ടേഷനാണ് ഇവിടെ ക്വസ്റ്റ്യനബിൾ എന്ന് പറയുന്നത്? എന്തുകൊണ്ട്? തെരേസ റെപ്യൂട്ട് ഈസ് ക്വസ്റ്റ്യനബിൾ ബിക്കോസ് ഓഫ് ഹർ അപ്പിയറൻസ്. ഈ സ്റ്റോറിയുടെ തുടക്കത്തിൽ പറയുന്നതാണ് തെരേസയുടെ റെപ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ക്വസ്റ്റ്യനബിൾ ആണെന്ന്. ഈ ഒരു അപ്പിയറൻസ് കാരണം കൊണ്ടാണ് നറേറ്റർ അങ്ങനെ ചിന്തിക്കുന്നത്. വൈ ഡിഡ് ദ നറേറ്റർ ലോത്ത് തെരേസ ആൻഡ് വാട്ട് ഇൻറ്റൻസിഫൈഡ് ഹിസ് ലോത്തിങ് ഫോർ ഹർ? ഇനി എന്തുകൊണ്ടാണ് ഇയാൾക്ക് തെരേസയുടെ ഒരു വെറുപ്പ് ഉണ്ടായിരുന്നത്? അത് കൂടാനുള്ള കാരണം എന്താണ്? ദ നറേറ്റർ ഇനീഷ്യലി ലോത്ത് തെരേസ ബിക്കോസ് ഓഫ് ഹർ അപ്പിയറൻസ്. തുടക്കത്തിൽ അവരുടെ ഈ അപ്പിയറൻസ് കാരണം കൊണ്ടാണ് ഇയാൾക്ക് വെറുപ്പുണ്ടായിരുന്നത്. ആൻഡ് ഹിസ് ലോത്തിങ് ഇൻറ്റൻസിഫൈഡ് വിത്ത് ലോഫിങ് വെൻ ഷീ വാസ് ഡ്രങ്ക്. ഇനി ഇവരെ ഇടയ്ക്ക് ഇയാളെ കാണുമ്പോൾ ഹായ് എന്ന് പറയാറുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇയാൾ പറഞ്ഞിരുന്നു. അങ്ങനെ ഇവർ മദ്യപിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഇയാളെ കാണുമ്പോൾ അങ്ങനെ ഹായ് പറയുക, അതുപോലെ ചിരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതാണ് ഇയാൾക്ക് വെറുപ്പ് കൂടാനുള്ള കാരണമായത്. വൈ ഡിഡ് ഇൻ ദ നറേറ്റർ ചേഞ്ച് ഹിസ് ക്വാർട്ടേഴ്സ് ഓൾദോ ഹി വാണ്ടഡ് ടു അവോയ്ഡ് മീറ്റിംഗ് തെരേസ? അപ്പോൾ ഒരു ഘട്ടത്തിൽ ഇവിടുന്ന് താമസം മാറ്റിയാലോ എന്ന് വരെ ഇയാൾ ആലോചിക്കുന്നുണ്ട്. ഇങ്ങനൊരു നെയ്ബർ ഉള്ളത് കാരണമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇയാളത് ചെയ്യാതിരുന്നത്? ദ നറേറ്റർ ഡിഡ് ഇൻ ചേഞ്ച് ക്വാർട്ടേഴ്സ് ഡിസ്പൈറ്റ് വാണ്ടിങ് ടു അവോയ്ഡ് മീറ്റിംഗ് തെരേസ ബിക്കോസ് ഇറ്റ് വാസ് എ ഗുഡ് ചേംബർ വിത്ത് എ നൈസ് വ്യൂ. കാരണം അത് നല്ലൊരു റൂമായിരുന്നു, അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. മാത്രമല്ല നൈസ് വ്യൂ ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അയാൾ അവിടെ നിന്ന് മാറാതിരുന്നത്. വാട്ട് ഫേവർ ഡിഡ് തെരേസ സീക്ക് ഫ്രം ദ നറേറ്റർ? ഇനി നറേറ്ററുടെ അടുത്ത് നിന്ന് എന്ത് സഹായമാണ് തെരേസ ചോദിക്കുന്നത്? തെരേസ സോട്ട് ഹെൽപ്പ് ഫ്രം ദ നറേറ്റർ ഇൻ റൈറ്റിംഗ് എ ലെറ്റർ ടു ഹർ ലവർ ബോൾസ്. അവരുടെ ലവർക്ക് ഒരു ലെറ്റർ എഴുതി കൊടുക്കുന്നതിനുള്ള സഹായമാണ് അവർ ചോദിക്കുന്നത്. ഐ വെരി നിയർലി ബേസ്റ്റ് ഔട്ട് ലോഫിങ്. എക്സ്പ്ലെയിൻ. ഇനി ഈ ലെറ്റർ എഴുതുന്ന സമയത്ത് നമ്മുടെ നറേറ്റർ ഓൾമോസ്റ്റ് പൊട്ടിച്ചിരിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ദ നറേറ്റർ നിയർലി ബേസ്റ്റ് ഔട്ട് ലോഫിങ് വെൻ ഹി ഹേർഡ് ദ റൊമാൻറ്റിക് ലൈൻസ് ഷീ വാണ്ടഡ് ടു റൈറ്റ് എസ്പെഷ്യലി ദ ഫ്രേസ് ലിറ്റിൽ ഡോഗ്. ഈ ഇവരിങ്ങനെ കത്തിൽ എഴുതാനുള്ള വാചകങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് ഇയാൾക്ക് ഇങ്ങനെ ചിരി വരുന്നത്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ലെറ്ററാണ്. അതിൽ പ്രത്യേകിച്ചും ലിറ്റിൽ ഡോ, ഞാൻ നിങ്ങളുടെ ലിറ്റിൽ ഡോ ആണ്, ചെറിയ പ്രാവാണ് എന്നുള്ള രീതിയിലുള്ളൊരു വാചകമൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള സ്ത്രീയാണോ ഇങ്ങനെ ചെറിയ പ്രാവ് എന്ന് പറയുന്നത് എന്നാലോചിച്ചിട്ടാണ് ഇയാൾക്ക് ചിരി വരുന്നത്. Perhaps I can show you some service on. What service did Teresa offer and how did the narrator respond to the offer?
ഇനി ഈ കത്തേരി കൊടുക്കുന്നതിന് പ്രത്യുപകാരമായിട്ട് തിരിച്ച് എന്തെങ്കിലും സേവനം ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അവർ ചെയ്യാമെന്ന് പറയുന്നത്? നരേറ്റർ എങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്? ടെരേസ ഓഫേർഡ് സ്റ്റിച്ചിങ് സർവീസസ് ഇൻ റിട്ടേൺ ഫോർ ദ നരേറ്റേഴ്സ് സെൽ വിച്ച് ഹി ഡിക്ലൈൻഡ്. ഈ കത്തേരി കൊടുക്കുന്നതിന് പകരമായിട്ട് സ്റ്റിച്ചിങ് സർവീസസ് ആണ്, തുന്നലാണ് അവർ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. പക്ഷേ നരേറ്റർ അത് നിരസിക്കുകയാണ് ചെയ്യുന്നത്. വൈ ഡിഡ് തെരേസ വാണ്ട് ദ നരേറ്റർ ടു റൈറ്റ് ദ സെക്കൻഡ് ലെറ്റർ? ഇനി എന്തുകൊണ്ടാണ് ഇവർ രണ്ടാമത്തെ ലെറ്റർ എഴുതാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്? തെരേസ വാണ്ട് ദ നരേറ്റർ ടു റൈറ്റ് ദ സെക്കൻഡ് ലെറ്റർ ടു മെയിൻറ്റെയിൻ ദി ഇല്യൂഷൻ ഓഫ് ഹെർ റിലേഷൻഷിപ്പ് വിത്ത് ബോൾസ്. അപ്പോൾ ഇവരെ ഒരു ഇല്യൂഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവരുടെ ഏകാന്തത കാരണം കൊണ്ട്. ഇവർക്കിങ്ങനെ ഒരു ബോൾസ് എന്ന പേരിലൊരു ലവർ ഉണ്ട് എന്നുള്ളൊരു ഇല്യൂഷൻ അവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇല്യൂഷൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബോൾസ് അവർക്ക് തിരിച്ച് അയക്കുന്ന ഒരു കത്ത് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. വൈ വാസ് നരേറ്റർ സർപ്രൈസ്ഡ് വെൻ തെരേസ ആസ്ക്ഡ് ഹിം ടു റൈറ്റ് ദ സെക്കൻഡ് ലെറ്റർ? അപ്പോൾ ഈ സെക്കൻഡ് ലെറ്റർ എഴുതാൻ വേണ്ടി ആവശ്യപ്പെടുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നരേറ്റർ സർപ്രൈസ്ഡ് ആയിരുന്നത്? ദ നരേറ്റർ വാസ് സർപ്രൈസ്ഡ് വെൻ തെരേസ ആസ്ക്ഡ് ഹിം ടു റൈറ്റ് ദ സെക്കൻഡ് ലെറ്റർ ബിക്കോസ് ഇറ്റ് വാസ് അഡ്രസ്ഡ് ടു ഹർ. കാരണം അവർക്ക് തന്നെയാണ് കത്ത് എഴുതാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. മറ്റൊരാൾക്ക് എഴുതാനല്ല, മറ്റൊരാൾ അവർക്ക് എഴുതുന്ന കത്ത് എന്നുള്ള രീതിയിലാണ് എഴുതാൻ വേണ്ടി പറയുന്നത്. അതുകൊണ്ടാണ് അയാൾ സർപ്രൈസ്ഡ് ആയത്. കമന്റ് ഓൺ ദ നരേറ്റേഴ്സ് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് വെൻ തെരേസ ആസ്ക്ഡ് ഹിം ടു റൈറ്റ് ദ സെക്കൻഡ് ലെറ്റർ. അപ്പോൾ ഈ രണ്ടാമത്തെ ലെറ്റർ എഴുതാൻ വേണ്ടി ആവശ്യപ്പെടുന്ന സമയത്ത് ഇയാൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്തത്? ദ നരേറ്റർ കോൾഡ് ഹെർ എ ലയർ ആൻഡ് സെഡ് ദാറ്റ് ഹി ഡസന്റ് വാണ്ട് ദ അക്വൈൻറ്റൻസ് ഓഫ് ഹർ. അവർ പറയുന്നത് നിങ്ങൾ പറയുന്നതൊക്കെ നുണയാണ്, നിങ്ങൾ ഒരാൾക്ക് കത്ത് എഴുതാൻ പറയുന്നു, എന്നിട്ട് അയാളുടെ പേരിൽ തിരിച്ച് കത്ത് എഴുതാൻ പറയുന്നതൊക്കെ നുണയാണ്, എനിക്ക് നിങ്ങളുമായിട്ടൊരു പരിചയത്തിന് താല്പര്യമില്ല എന്നാണ് അയാൾ പറയുന്നത്. ഹൗ ഡിഡ് തെരേസ ബിഹേവ് വെൻ ദ നരേറ്റർ എക്സ്പ്രസ്ഡ് ഹിസ് അനോയൻസ്? അപ്പോൾ അയാൾ ഇങ്ങനെ പെരുമാറിയ സമയത്ത് എന്താണ് തിരിച്ച് നരേസ ചെയ്യുന്നത്? ഷി വാസ് ടെറിഫൈഡ് ആൻഡ് കുഡൻറ് സ്പീക്ക്. ഷി വെൻറ് ഔട്ട് ദ ഡോർ ടു ഹർ അപ്പാർട്ട്മെൻറ്റ്. അവർ ഇങ്ങനെ തനിക്ക് നിങ്ങളുമായിട്ട് ഒരു പരിചയം പോലും വേണ്ട എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ടെറിഫൈഡ് ആവുന്നുണ്ട്. തിരിച്ച് അവർക്ക് എന്തോ പറയണം എന്നുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അവരെന്നിട്ട് അവരുടെ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. വാട്ട് ഡിഡ് തെരേസ ഡു വെൻ ദ നരേറ്റർ എൻ്റേർഡ് ഹെർ അപ്പാർട്ട്മെൻറ്റ് ഓഫറിംഗ് ടു ഹെൽപ്പ് ഹെർ? അങ്ങനെ ഇവർ റൂമിൽ നിന്ന് പോയതിന് ശേഷം നമ്മുടെ നരേറ്റർക്ക് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നില്ല എന്ന് തോന്നിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. ആ സമയത്ത് തെരേസ എന്താണ് ചെയ്യുന്നത്? When the narrator entered her apartment offering to help her, she said that there is no Teresa and Bowles. She was the only one. അവർ വളരെ ഇമോഷണൽ ആയിരുന്നു. ഇങ്ങനെ തെരേസ എന്ന പേരിലും അതുപോലെ തന്നെ ബോൾസ് എന്ന പേരിലും ആരുമില്ല, ഞാൻ തന്നെയാണ് ഇവിടെ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഷീ ആസ്ക്ഡ് വാട്ട് ഡസ് ഇറ്റ് മാറ്റർ ടു ഹിം ഇൻ റൈറ്റിംഗ് എ ലെറ്റർ. എന്നിട്ട് അവരിങ്ങനെ പറയുന്നത് ഇങ്ങനെ ഇപ്പോൾ ഒരു കത്ത് എഴുതി നിങ്ങൾക്ക് എന്താണ് നഷ്ടം വരാണ്ട്, ആർക്കൊരു ഉപദ്രവമൊന്നും ഇല്ലാത്തൊരു കാര്യമല്ലേ എന്നൊക്കെയാണ് അവരിങ്ങനെ വളരെ ഇമോഷണൽ ആയിട്ട് സംസാരിക്കുന്നത്. വൈ വാസ് നരേറ്റർ ഫ്ലാബർഗാസ്റ്റഡ്? അപ്പോൾ ഇയാൾക്ക് കൂടുതൽ ഞെട്ടലുണ്ടാവാനുള്ള കാരണം എന്താണ്? ദ നരേറ്റർ വാസ് ഫ്ലാബർഗാസ്റ്റഡ് ബൈ തെരേസസ് കൺഫഷൻ ദാറ്റ് ദർ ഈസ് നോ ബോൾസ്. അയാൾക്ക് ഞെട്ടലുണ്ടാവുന്നത് ബോൾസ് എന്ന് പേരുള്ള ആരും ഇല്ല, ഇയാളപ്പോൾ കത്ത് എഴുതി കൊടുത്തത് അവരുടെ ഇമാജിനേഷനിലുള്ള ഒരാൾക്കാണ് എന്നുള്ളത് കേൾക്കുമ്പോഴാണ് ഇയാൾക്ക് ഇങ്ങനെ ഞെട്ടലുണ്ടാവുന്നത്. വൈ ഡിഡ് ദ നരേറ്റർ ഫീൽ അഷെയിംഡ്? പിന്നെ കത്ത് എഴുതി കൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾക്ക് ഒരു നാണക്കേട് തോന്നുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? The narrator felt ashamed because he understood that there was no one to treat Teresa with kindness. Teresa'de oru eganthathaye kurichu orthukondaanu avarodu alpam snehathodum dayayodum koodi perumaaran vendi aarumilla ennulla kaaryam orthappozhaanu ayalkku naanakkeedu thoniyathu. How did Teresa and the narrator help each other? Ini ivar enganeyaanu parasparam sahaayichirunnathu? Teresa and the narrator helped each other by fulfilling each other's needs. The narrator helped Teresa with the letters and Teresa offered to help the narrator with the stitching services. നമുക്കറിയാവുന്നതുപോലെ നരേറ്റർ അവർക്ക് കത്തുകൾ എഴുതി കൊടുത്തുകൊണ്ടാണ് സഹായിക്കുന്നത്. തിരിച്ച് അവർ ചെയ്യുന്നത് ഇയാളുടെ സ്റ്റിച്ചിങ് വർക്കുകൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ്. വാട്ട് ഹാപ്പൻ ടു തെരേസ അറ്റ് ദി എൻഡ്? ഇനി അവസാനം എന്താണ് തെരേസയ്ക്ക് സംഭവിക്കുന്നത്? തെരേസ വാസ് അറസ്റ്റഡ് ആൻഡ് ദ നരേറ്റർ ലോസ്റ്റ് ഓൾ കോണ്ടാക്ട്സ് വിത്ത് ഹി ബിലീവ്സ് ഷീ വുഡ് ബി ഡെഡ് ബൈ നൗ. അവരെ ഏതോ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യമാണ് അയാൾക്ക് അറിയുന്നത്. എന്താണ് കേസ് എന്നുള്ള കാര്യം കഥയിൽ പറയുന്നില്ല. സ്വാഭാവികമായിട്ട് അതിനുശേഷം അവർക്ക് കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല, അവരിപ്പോൾ മരിച്ചു പോയിട്ടുണ്ടായിരിക്കും എന്നാണ് നരേറ്റർ പറയുന്നത്. ഇറ്റ് ഈസ് ഓൾ ആസ് ഓൾഡ് ആസ് എ ഹിൽസ് സോ ഓൾഡ് ദാറ്റ് ഇറ്റ് ഈസ് എ ഷെയിം ടു സ്പീക്ക് ഓഫ് ഇറ്റ്. ഈ കാര്യങ്ങളൊക്കെ വളരെ പഴയ കാര്യങ്ങളാണ്, ഇത് പഴയതായതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ ഒരു അപമാനമാണ് എന്ന് നമ്മുടെ നരേറ്ററുടെ അവസാനത്തെ ചിന്തകളിൽ അയാൾ പറയുന്നുണ്ട്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
This phrase suggests that the situation is so common and universally understood that it is embarrassing to discuss it. അതായത് ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ കാലങ്ങളായിട്ട് നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നാണക്കേടാണെന്നുള്ള രീതിയിൽ അയാൾ പറയുന്നത്. ഹി റിഫേഴ്സ് ടു ദ സെൽഫ് സെൻറ്റേർഡ് ആറ്റിറ്റ്യൂഡ് ഓഫ് പീപ്പിൾ വിത്ത് ലാക്ക് ഓഫ് കമ്പാഷൻ. അയാൾ ഉദ്ദേശിക്കുന്നത് ആളുകളുടെ സെൽഫ് സെൻറ്റേർഡ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ്, എല്ലാവരും അവരവരുടെ കാര്യം നോക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയുള്ളൊരു ലോകത്ത് ഇങ്ങനെ സഹാനുഭൂതി ഇല്ലാത്തത് കൊണ്ട് പല ആളുകൾക്കും ഇങ്ങനെ ലോൺലിനെസ് ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഇനി ഇതിലെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് ആണ്. പാരഗ്രാഫ് എസ്സേ ക്വസ്റ്റ്യൻസ് അതിലെ ഇമ്പോർട്ടൻ്റ് പോയിന്റ്സ് എന്ന രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഈ പോയിന്റ്സും ഇതിലെ സമ്മറിയും എലാബറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് ആൻസർ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ചോദ്യം, കമന്റ് ഓൺ ദ നറേറ്റേഴ്സ് ആറ്റിറ്റ്യൂഡ് ടു തെരേസ. നറേറ്റർക്ക് തെരേസയോട് ഉണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇനീഷ്യലി റിപ്പൾസ്ഡ് ബൈ ഹർ അപ്പിയറൻസ്. അപ്പോൾ തുടക്കത്തിൽ ഇയാളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അവരുടെ അപ്പിയറൻസിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ്. അവരുടെ അപ്പിയറൻസ് കാരണം കൊണ്ട് ഇയാൾക്ക് അവരോട് വെറുപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സമ്മറിയിൽ അവരുടെ അപ്പിയറൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ എഴുതുക. എന്നിട്ട് ഇയാൾക്ക് അത് കാരണം കൊണ്ട് അവരോട് വെറുപ്പാണ് ഉണ്ടായിരുന്നുള്ള കാര്യം എഴുതുക. പ്രെജുഡൈസ്ഡ് ഓവർ ലുക്കിംഗ് ഹർ ഇമോഷണൽ നീഡ്സ്. പിന്നെ ഇയാൾ പ്രെജുഡൈസ്ഡ്, ഒരു അഹങ്കാരമൊക്കെ ഉള്ള പോലെ ഒരു ക്യാരക്ടറാണ്. കാരണം അയാൾ അയാളുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്, ഇവരുടെ ഒരു മാനസികാവസ്ഥയെ കുറിച്ചിട്ട് ഒന്നും ഇയാൾ ചിന്തിക്കുന്നുണ്ടായിരുന്നില്ല. ഡെവലപ്സ് എംപതി ആസ് യു റൈറ്റ്സ് ലെറ്റേഴ്സ് റെക്കഗ്നൈസിങ് ഹർ ലോൺലിനെസ്. പിന്നീട് കഥ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇയാളുടെ ആറ്റിറ്റ്യൂഡിനകത്ത് മാറ്റം വരുന്നുണ്ട്. ഇയാൾക്ക് അവരോടൊരു സഹാനുഭൂതി തോന്നുന്നുണ്ട്, അവരുടെ ഏകാന്തതയെ കുറിച്ച് മനസ്സിലാക്കുകയും അതിൽ ഇയാൾക്ക് അവരോടൊരു സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. ആ രീതിയിലാണ് ഇയാളുടെ ആറ്റിറ്റ്യൂഡ് ഉള്ളത്. യെറ്റ് നോ ഹാം വാസ് ഡൺ ടു എനി വൺ ബൈ മൈ റൈറ്റിംഗ് ടു ഹിം ദറ്റ് ഐ ക്യാൻ സീ എക്സ്പ്ലെയിൻ. തെരേസ പറയുന്ന ഒരു ഡയലോഗാണ്, ഞാനിങ്ങനെ ഇമാജിനറി ആയിട്ടുള്ള ഒരാൾക്ക് കത്തെഴുന്നതിലൂടെ ആർക്കും ഒരു ദ്രോഹവും ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തെരേസ ജസ്റ്റിഫൈസ് ദ ലെറ്റേഴ്സ് ആസ് എ ഹാംലെസ് ആക്ട്. ഒന്ന്, അവർ ഈ കാര്യത്തിൽ പറയുന്നത് തന്നെയാണ്, ഇങ്ങനെ അവർ ഇമാജിനറി ആയിട്ട് ഒരാൾക്ക് കത്തെഴുന്നതിലൂടെ വേറെ ആർക്കും ഒരു ഉപദ്രവവും സംഭവിക്കുന്നില്ല. ഷി ഡസൻ്റ് ബോദർ എനി വൺ ടു സൂത്ത് ഹർ ലോൺലിനെസ്. മറ്റൊന്ന്, അവരുടെ ഏകാന്തതയ്ക്ക് പരിഹാരമായിട്ട് അവർ വേറെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. അവർ അവരുടെ ഇമാജിനേഷനിൽ ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് അവരുടെ ലോൺലിനെസ്സിന് പരിഹാരം കാണുന്നത്. മറ്റാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്. ഷോസ് ദ ഡെപ്ത് ഓഫ് ഹർ ലോൺലിനെസ് ടു ഗോ ഫോർ സച്ച് മീൻസ്. മറ്റൊന്ന്, അത് അവരുടെ ഏകാന്തതയുടെ ഒരു ആഴമാണ് കാണിക്കുന്നത്. കാരണം ഇങ്ങനെ ഇമാജിനറി ആയിട്ടുള്ള ഒരു ആളെ ക്രിയേറ്റ് ചെയ്തിട്ട് അയാൾക്ക് കത്തുകൾ എഴുതുക എന്നൊക്കെ പറയുന്നത് അത്രമാത്രം ഡീപ്പായിട്ടുള്ള ലോൺലിനെസ് ആണ് അവർക്ക് എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. കമന്റ് ഓൺ ദി എൻഡിങ് ഓഫ് ദി സ്റ്റോറി. ഇനി കഥയുടെ അവസാനത്തെ കുറിച്ചിട്ടാണ്. കണ്ടംപ്ലേറ്റീവ് എൻഡ് ഫോക്കസസ് ഓൺ തീംസ് ദാൻ പ്ലോട്ട്. ഈ കഥയുടെ അവസാനം എന്ന് പറയുന്നത് കണ്ടംപ്ലേറ്റീവ് ആണ്, അതായത് നമ്മുടെ നറേറ്ററുടെ ചിന്തകളാണ് അവിടെ വരുന്നത്. അത് ഫോക്കസ് ചെയ്യുന്ന തീംസ് ആണ്, ഈ കഥയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന തീമുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ കഥയുടെ പ്ലോട്ടിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് ഇതിൻ്റെ അവസാനത്തിൽ പറയുന്നില്ല. ഡസൻ്റ് റിവീൽ തെരേസാസ് ഫേറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തെരേസയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കഥ കടന്നു പോകുന്നില്ല. അവർ അറസ്റ്റിലായി എന്ന് കേട്ടു, പിന്നീട് എന്താണ് സംഭവിച്ചിട്ടെന്നുള്ളത് അയാളുടെ ഊഹം മാത്രമാണ്. എൻകറേജസ് റിഫ്ലക്ഷൻ ഓൺ തീംസ് ഓഫ് ലോൺലിനെസ് ആൻഡ് കമ്പാഷൻ. ഇനി പൊതുവെ മനുഷ്യരാശിയുടെ ഒരു ഏകാന്തതയെ കുറിച്ചിട്ടും സഹാനുഭൂതിയുടെ ആവശ്യകതയെ കുറിച്ചിട്ടുമുള്ള തീമുകളെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചിന്തകളാണ് ഈ കഥയുടെ എൻഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാട്ട് ഡിഡ് തെരേസ ഡു ടു ഓവർകം ലോൺലിനെസ് ഇൻ ഹർ ലൈഫ് ആൻഡ് ഹൗ ഡിഡ് ദ നറേറ്റർ ഹെൽപ്പ് ഹർ. ഇനി അവരുടെ ജീവിതത്തിലെ ഏകാന്തതയെ മറികടക്കുന്നതിന് വേണ്ടി എന്താണ് അവർ ചെയ്തത്? നറേറ്റർ എങ്ങനെയാണ് അവരെ സഹായിക്കുന്നത്? തെരേസ ഇൻവെൻസ് ബോൾസ് എ ഫിക്ഷണൽ ലവർ ടു എസ്കേപ്പ് ലോൺലിനെസ് അവരുടെ ഏകാന്തതയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഇമാജിനേഷനിൽ അവർ ഒരു ലവറിനെ ക്രിയേറ്റ് ചെയ്യുകയാണ്, ബോൾസ് എന്ന പേരിൽ. അങ്ങനെ അയാളുമായിട്ട് കത്തുകൾ എഴുതിക്കൊണ്ടാണ് അവരുടെ ഏകാന്തത അവർ മറികടക്കുന്നത്. റൈറ്റ്സ് ലെറ്റേഴ്സ് ടു ആൻഡ് ഫ്രോ ടു ഓവർകം ഹെർ ലോൺലിനെസ്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ബോൾസിന് എഴുതുന്ന കത്തുകളും ബോൾസ് അവർക്ക് തിരിച്ചെഴുതുന്ന കത്തുകളും എന്നുള്ള രീതിയിൽ കത്തുകൾ എഴുതിക്കൊണ്ടാണ് അവരവരുടെ ഏകാന്തതയെ മറികടക്കാൻ ശ്രമിക്കുന്നത്. നറേറ്റർ ഹെൽപ്സ് ഹെർ ഇൻ റൈറ്റിംഗ് ലെറ്റേഴ്സ്. നറേറ്റർ ഇതിൽ ചെയ്യുന്നത് അവരെ കത്തുകൾ എഴുതാൻ വേണ്ടി സഹായിച്ചുകൊണ്ടാണ് അവർക്ക് ഒരു ഹെൽപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തുടക്കത്തിൽ ഇയാൾ കത്തുകൾ എഴുതാൻ താല്പര്യപ്പെട്ടിരുന്നില്ല, പിന്നെ അവരുടെ ഏകാന്തത മനസ്സിലാക്കിയിട്ടാണ് ഇയാൾ സഹായിക്കാൻ തയ്യാറായത് എന്നുള്ള സമ്മറിയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു പാരഗ്രാഫായിട്ട് ഡെവലപ്പ് ചെയ്യാൻ കഴിയും.
ദ ക്യാരക്ടർ ഓഫ് തെരേസ, അടുത്തത് തെരേസയുടെ ക്യാരക്ടറാണ് ചോദിച്ചിട്ടുള്ളത്. കോംപ്ലക്സ്, ഹാർഷ് അപ്പിയറൻസ്, മൈറ്റ് മാസ്ക്, ഡീപ്പ് ലോൺലിനെസ്. ആദ്യം അവരുടെ അപ്പിയറൻസിനെ കുറിച്ചിട്ട് പറയുക. നമ്മുടെ സമ്മറിയിൽ അതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു ടോൾ, അതുപോലെ തന്നെ മസ്കുലർ അപ്പിയറൻസ്, അവരുടെ ബാസ് വോയ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് വരുന്നത് ലാക്സ് എഡ്യൂക്കേഷൻ, സീംസ് ടു ഹാവ് എ ഡിഫിക്കൽട്ട് ലൈഫ്. അവർക്ക് വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് കത്തുകൾ എഴുതാൻ വേണ്ടി വേറൊരാളുടെ സഹായം അവർക്ക് തേടേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടുള്ളൊരു ജീവിതമാണ് അവർക്കുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്ട്രോങ് ഡിസൈർ ഫോർ കണക്ഷൻ ആൻഡ് ലവ് ലീഡ്സ് ടു ക്രിയേറ്റിംഗ് ഗോൾസ്. മറ്റൊന്ന് അവരുടെ സ്ട്രോങ് ഡിസൈർ ഫോർ കണക്ഷൻ, അവരുടെ ഈ ഡീപ്പായിട്ട് ലോൺലിനെസിനെ കുറിച്ചിട്ട് അവരുടെ ക്യാരക്ടറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എഴുതണം. അതുപോലെ തന്നെ ഒരാളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവാനുള്ള അവരുടെ അതിയായിട്ടുള്ള ആഗ്രഹത്തെക്കുറിച്ച് നമ്മൾ പറയണം. കാരണം അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു ഇമാജിനറി ആയിട്ടുള്ളൊരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കത്തുകൾ എഴുതുകയൊക്കെ ചെയ്യുന്നത്. ഇതാണ് നമുക്ക് തെരേസയുടെ ക്യാരക്ടറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി ഇതിലെ എസ് എ ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ ചോദ്യം, കമൻറ്റ് ഓൺ ദ സ്റ്റേറ്റ്മെൻറ്റ്, ദ മോർ എ ഹ്യൂമൻ ക്രിയേച്ചർ ഹാസ് ടേസ്റ്റഡ് ഓഫ് ബിറ്റർ തിങ്സ്, ദ മോർ ഇറ്റ് ഹങ്കേഴ്സ് ആഫ്റ്റർ ദ സ്വീറ്റ് തിങ്സ് ഓഫ് ലൈഫ്, വിത്ത് എ സ്പെഷ്യൽ റെഫറൻസ് ടു ഹെർ ലവർ. നമ്മുടെ നരേറ്റർ പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ തെരേസയുടെ ജീവിതത്തെ കുറിച്ചിട്ട്. ജീവിതത്തിൽ ഈ കയ്പ് രുചി അനുഭവിക്കുന്ന ആളുകൾക്കാണ് ഈ മധുരത്തോട് കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക എന്നുള്ള രീതിയിലാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഇതിൻ്റെ ഒരു റെഫറൻസ് നമുക്ക് ഈ കഥയിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഒന്ന്, റെലവൻസ്. ദ സ്റ്റേറ്റ്മെന്റ് അപ്ലൈസ് ടു തെരേസസ് ക്യാരക്ടർ. ഹെർ ഹാർഷ് ലൈഫ് ഹിൻഡഡ് അറ്റ് ബൈ ഹെർ അപ്പിയറൻസ് ആൻഡ് സിറ്റുവേഷൻ കുഡ് ബി ഇന്റർപ്രറ്റഡ് ആസ് എ ബിറ്റർ തിങ്സ് ഷീ ഹാസ് ടേസ്റ്റഡ്. ഈ കഥയിൽ നമുക്ക് തെരേസയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ ഈ ഏകാന്തത, അവരനുഭവിക്കുന്ന ഈ ഏകാന്തതയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെയാണ് അവർ ഈ രുചിക്കുന്ന കയ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഡിസയർ ഫോർ ലവ്. ദീസ് ബിറ്റർ എക്സ്പീരിയൻസസ് ഹാവ് ഇൻറ്റൻസിഫൈഡ് ഹെർ യേണിംഗ് ഫോർ ലവ് ആൻഡ് കമ്പാനിയൻഷിപ്പ് റെപ്രസെൻറ്റഡ് ബൈ ദ സ്വീറ്റ് തിങ് ഓഫ് ലൈഫ്. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൻ്റെ കയ്പ്പുകൾ അവർ രുചിച്ചതുകൊണ്ടാണ് അവർക്ക് മധുരത്തിന് വേണ്ടി ആഗ്രഹമുള്ളത്. ആ മധുരത്തിന് വേണ്ടി അവർ ഏതറ്റം വരെയും പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു ഇമാജിനറി ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തിട്ട് അവർക്കാണ് ഇവർ കത്തുകളൊക്കെ എഴുതുക ചെയ്യുന്നത്. അപ്പോൾ അവർ അത്രമേൽ ഈ ഒരു മധുരത്തിന് വേണ്ടി ആഗ്രഹിക്കാനുള്ള കാരണം അത്രയ്ക്ക് അവർ ഈ കയ്പ്പ് രുചി ജീവിതത്തിൽ അനുഭവിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ സ്റ്റോറിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. തെരേസാസ് എസ്കേപ്പ്, ദ ക്രിയേഷൻ ഓഫ് ബോൾസ്, എ ഫിക്ഷണൽ ലവർ, ബിക്കംസ് എ വേ ഓഫ് സീക്കിംഗ് സ്വീറ്റ്നെസ് ടു കൗണ്ടർ ദ ബിറ്റർനെസ്. അപ്പോൾ ജീവിതം അവർക്ക് കൊടുത്തിട്ടുള്ള കൈപ്പുരുചിയാണ് ഏകാന്തത എന്ന് പറയുന്നത്. അതിനെ മറികടക്കാൻ വേണ്ടി അവർ തേടുന്ന മധുരമാണ് ഈ ഒരു ഫിക്ഷണൽ ലൈബ്രറി ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തിട്ട് കത്തുകൾ എഴുതുന്നത്. ദ നരേറ്റർ ഇനീഷ്യലി സീസ് ദി ഇമാജിനറി ഫ്രണ്ട് ആസ് എ സ്റ്റുപ്പിഡ് ഐഡിയ, ടെൽസ് അസ് ഹൗ പ്രിവിലേജ്ഡ് പീപ്പിൾ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ് ദിസ്. അപ്പോൾ നരേറ്റർ തുടക്കത്തിൽ ഇവരിങ്ങനെ കത്തെഴുതുന്ന ആശയത്തെ ഒരു സ്റ്റുപ്പിഡ് ഐഡിയ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അവനവന് തന്നെ കത്തുകൾ എഴുതുക എന്നുള്ള രീതിയിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ നരേറ്റർക്ക് ജീവിതത്തിൽ ഇത്ര കണ്ട് കയ്പ്പ് രുചി അനുഭവിച്ചിട്ടില്ലാത്തത് കാരണം കൊണ്ടാണ് ഈ തെരേസയുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ സാധിക്കാത്തതെന്നാണ്. അതായത് അത്രയ്ക്ക് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്കാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്ന രീതിയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഹൗ ഡസ് ഹെർ ലവർ ഡിപിക്ട് ദ സ്പിരിച്വൽ ആൻഡ് മോറൽ ഡീകേ ഇൻ സോഷ്യൽ ലൈഫ് ആൻഡ് റിലേഷൻഷിപ്സ്. സാമൂഹിക ജീവിതത്തിലും സാമൂഹിക ബന്ധത്തിലും ഉണ്ടായിട്ടുള്ള അപച്യുതി ഈ കഥയിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഫോക്കസ് ഓൺ ലോൺലിനെസ്. തെരേസാസ് ഐസൊലേഷൻ ആൻഡ് നീഡ് ടു ക്രിയേറ്റ് എ ഫാൻറ്റസി റിലേഷൻഷിപ്പ് ഹിൻഡറ്റ് എ സൊസൈറ്റി ദാറ്റ് മൈറ്റ് നോട്ട് പ്രൊവൈഡ് അഡ്യൂക്കേറ്റ് സോഷ്യൽ കണക്ഷൻസ്. ഒന്ന്, തെരേസയുടെ ഏകാന്തതയാണ്. അവരുടെ ഏകാന്തത അത്രത്തോളം ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഇമാജിനറി ആയിട്ട് ഫാൻറ്റസി ആയിട്ട് ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ സൊസൈറ്റിക്കകത്ത് ഇങ്ങനെ മനുഷ്യർക്ക് പരസ്പരം കണക്ട് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ലോൺലിനെസ് ആസ് എ സിംപ്റ്റം. ഹർ സിറ്റുവേഷൻ കുഡ് ബി എ സിംപ്റ്റം ഓഫ് എ സൊസൈറ്റി വേർ പീപ്പിൾ സ്ട്രഗിൾ ടു ഫോം ജെനുവിൻ കണക്ഷൻസ്. മറ്റൊന്ന്, ഇവരുടെ ഈ ലോൺലിനെസ് എന്ന് പറയുന്നത് ഇവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു അവസ്ഥയുടെ സിമ്പൽ എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ഇവരുടെ ലോൺലിനെസിനെ കണക്കാക്കാൻ. നരേറ്റേഴ്സ് ഇനീഷ്യൽ ആറ്റിറ്റ്യൂഡ്. ദ നരേറ്റർ ഇനീഷ്യലി ജഡ്ജസ് തെരേസ ബൈ ഹർ അപ്പിയറൻസ് ആൻഡ് റെഫ്യൂസസ് അക്വൻറ്റൻസ് ഷോസ് ദ ആറ്റിറ്റ്യൂഡ് ഓഫ് സൊസൈറ്റി. ഈ നരേറ്റർ തുടക്കത്തിൽ ഇവരോട് ഒരു അക്വൻറ്റൻസ്, ഒരു പരിചയം പെടുന്നതിന് താല്പര്യം കാണിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ അപ്പിയറൻസ് കാരണം കൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ആ രീതിയിൽ സമൂഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കൂടി നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ
ഈ സോഷ്യൽ റിലേഷൻഷിപ്പും സോഷ്യൽ ലൈഫും ഒക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്നുള്ളത് നമുക്ക് ഈ കഥയിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ഹെർ ലവർ മാക്സിം ഗോർക്കി പോർട്രേസ് ഹ്യൂമൻ ലോൺലിനെസ്, ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഫ്രാഗ്മെന്റഡ് ആൻഡ് ലോസ്റ്റ് ഐഡന്റിറ്റി ഇൻ മോഡേൺ ഇൻഡസ്ട്രിയലൈസ്ഡ് റഷ്യൻ സൊസൈറ്റി. ഡിസ്കസ്. അപ്പോൾ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഈ ഒരു ഏകാന്തതയെ കുറിച്ചിട്ടും മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിനെ കുറിച്ചിട്ടും ഒക്കെ ഉള്ള തീംസാണ് അവതരിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ കഥയ്ക്കകത്ത് അത് എങ്ങനെയാണ് വരിക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തെരേസാസ് ലോൺലിനെസ്. ദ സ്റ്റോറി പവർഫുള്ളി പോർട്രേസ് തെരേസാസ് ലോൺലിനെസ്. ഷീ ലാക്സ് ജെനുവിൻ ഹ്യൂമൻ കണക്ഷൻ, ഹൈലൈറ്റിംഗ് ദ പൊട്ടൻഷ്യൽ ഫോർ ഐസൊലേഷൻ ഇൻ മോഡേൺ സൊസൈറ്റി. ഒന്ന്, തെരേസയുടെ ഏകാന്തത തന്നെയാണ്. അവർക്ക് ഒരു ഹ്യൂമൻ കണക്ഷൻ കിട്ടാത്തതുകൊണ്ടാണ് അവർക്കൊരു ഇമാജിനറി ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അത് ഈ ഒരു സൊസൈറ്റിയുടെ അവസ്ഥയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ഡൗൺ. ദി ആക്ട് ഓഫ് ദ സ്റ്റുഡൻറ് റൈറ്റിംഗ് ലെറ്റേഴ്സ് ഫോർ തെരേസ സിഗ്നിഫൈസ് എ ബ്രേക്ക് ഡൗൺ ഇൻ ജെനുവിൻ കമ്മ്യൂണിക്കേഷൻ. ദ കനോട്ട് കണക്ട് ഡയറക്ട്ലി, റിസോർട്ടിംഗ് ടു എ ഫാബ്രിക്കേറ്റ് നെറേറ്റീവ്. മറ്റൊന്ന്, കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണ്. നമ്മുടെ നെറേറ്റർ തെരേസയെ സഹായിക്കുന്നുണ്ട്, തെരേസയോട് സഹാനുഭൂതി തോന്നിയിട്ട് അവർക്ക് വേണ്ടി ഇയാൾ കത്തുകൾ എഴുതി കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു അയറണി നമ്മൾ കാണണം. ഇയാൾക്ക് ഇവരുടെ ഏകാന്തതയെ കുറിച്ചിട്ട് ഇത്രമാത്രം സഹതാപമുണ്ടെങ്കിൽ അവരുമായിട്ടൊരു സൗഹൃദം പങ്കുവയ്ക്കാനല്ല ഇയാൾ ശ്രമിക്കുന്നത്, പകരം എന്താണ് അവരുടെ ഇമാജിനറിയിലുള്ള ഒരു ഫ്രണ്ടിന് അല്ലെങ്കിൽ ഒരു ലവറിന് കത്തുകൾ എഴുതി കൊടുത്തുകൊണ്ടാണ് ഇയാൾ സഹായിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ പോലും അവിടെ ഇയാൾക്ക് സഹതാപം ഉണ്ടായിട്ട് പോലും ഒരു കമ്മ്യൂണിക്കേഷൻ ബാരിയർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്ര സഹാനുഭൂതി ഉണ്ടായിട്ട് കൂടി അയാൾ അവിടെ ഇവരുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കുന്നില്ല. അപ്പോൾ അത് ഒരു മോഡേൺ സൊസൈറ്റിയുടെ ഒരു അവസ്ഥയാണ്, ഇങ്ങനെ മനുഷ്യർക്ക് ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടത്താൻ കഴിയാത്ത എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഫ്രാഗ്മെൻറ്റഡ് ഐഡൻറ്റിറ്റി. തെരേസാസ് ട്രൂ സെൽഫ് ഈസ് ഹിഡൻ ബെനീത്ത് എ ഹാർഷ് എക്സ്റ്റീരിയർ. ദ സ്റ്റുഡൻറ് സ്ട്രഗിൾസ് ടു സീ ബിയോണ്ട് തെരേസാസ് ഔട്ട്വേർഡ് അപ്പിയറൻസ്. ഇനി തെരേസയുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവരുടെ അപ്പിയറൻസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അവരുടെ ഐഡൻറ്റിറ്റിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളല്ല, അവരുടെ ഉള്ളിൽ വളരെ സോഫ്റ്റാണ്, വളരെ ഫ്രജൈലായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നെ പുറത്ത് വളരെ ഹാർഡായിട്ടാണ്, ആ രീതിയിലുള്ള ഐഡൻറ്റിറ്റിയിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നമ്മളവിടെ കാണുന്നുണ്ട്. മോഡേൺ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി. തെരേസാസ് സിറ്റുവേഷൻ കുഡ് ബി എ പ്രൊഡക്റ്റ് ഓഫ് എ സൊസൈറ്റി അണ്ടർഗോയിങ് റാപ്പിഡ് ചേഞ്ച്, ഒരു ട്രഡീഷണൽ സപ്പോർട്ട് സിസ്റ്റംസ് ആർ ബ്രേക്കിംഗ് ഡൗൺ. ഇനി ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു റാപ്പിഡായിട്ട് ചേഞ്ച് ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയുടെ കാര്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് പഴയ വില്ലേജുകളിലെ ആളുകൾ ജീവിക്കുന്ന സമയത്ത് സോഷ്യൽ ലൈഫിന് വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇൻഡസ്ട്രിയൽ കാലഘട്ടത്തിൽ ഇൻഡിവിജ്വൽ ലൈഫിന്, വ്യക്തി ജീവിതങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതലുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത്രമാത്രം ഈ ഹ്യൂമൻ കണക്ഷൻ ഇല്ലാതാവുന്നത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസറായിട്ട് പറയാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിനകത്ത് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ചാനൽ നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.